ഹായ് ഹലോ ലക്കി ആൻഡ് അമ്മ ഹിയർ. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു കാവിലോട്ട് പോവാണ്. വേറൊന്നുമല്ല, ലക്കിക്ക് അവിടെ കാവാന്ന് പറഞ്ഞിട്ട് വിശ്വാസമില്ല. അപ്പോൾ ലക്കി പറയുന്നത് ഫോറസ്റ്റാണ്. നമ്മളെ വീടിൽ നോക്കുമ്പോൾ കുറേ ട്രീസും ഒക്കെ ഉണ്ട്. അപ്പം അത് കാണുമ്പോൾ ഒരു ഫോറസ്റ്റ് പോലെ തോന്നും. അപ്പോൾ അവൻ വിചാരിക്കുന്നത് ഫോറസ്റ്റാണ്. അപ്പം അതങ്ങനെ അല്ല എന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് ഞങ്ങൾ 3 പേരും കൂടെ, ഞാനും ലക്കിയും അച്ചായിയും കൂടെ ഇന്ന് കാവിലോട്ട് പോവുകയാണ്. നമുക്ക് നടന്ന് വേണം പോകാൻ. എൻ്റെ വീട്ടിൽ നിന്നും കുറച്ച് ദൂരം നടക്കണം. അപ്പം ഞങ്ങൾ 3 പേരും കൂടെ അങ്ങോട്ട് നടക്കുകയാണ്. നമ്മുടെ കാവിൽ ഉത്സവമൊക്കെ നടക്കാറുണ്ട് കേട്ടോ. എല്ലാ വർഷവും മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഏതെങ്കിലും ആയിരിക്കും ഉത്സവമൊക്കെ ഉള്ളത്. കൊടിതി അങ്ങനെ കുറച്ച് ട്രഡീഷണലായിട്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. ലക്കി ഞാൻ ഇതുവരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ്. ലക്കി 4 വയസ്സായപ്പോഴാണ് ആദ്യമായിട്ട് ലക്കി കാവിലോട്ട് പോകുന്നത്. We are on the way to Kavu. നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോകണം കേട്ടോ. കുറച്ച് പോകണം. കാണുന്നതാണ് ആ കാട്. റിയോ ഉണ്ട്, അത് ആമസോണിലാണ്. ആമസോൺ എവിടെയാണ് എനിക്ക്? ഇവിടെ അല്ല ആമസോൺ. ആമസോൺ എവിടെയാണ്? ആമസോൺ നമ്മൾ നമ്മുടെ കാവിൻ്റെ അടുത്തോട്ട് എത്താറായി. പട്ടി കുരയ്ക്കുന്നതായിട്ട് ലക്കി പേടിച്ച് നിൽക്കുകയാണ്. ലക്കി മാത്രമല്ല, എനിക്കും പേടിയുണ്ട്. ഞങ്ങൾ പതുക്കെ അങ്ങോട്ട് പോവാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ഭയങ്കര കെയർഫുള്ളായിട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം അധികം ആരും പോകാത്ത, അതായത് ഒരുപാട് ആൾക്കാരൊന്നും എപ്പോഴും പോകാത്ത സ്ഥലമായതുകൊണ്ട് പാമ്പും ചേരയൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഞാൻ അതിങ്ങനെ പറഞ്ഞ് ലക്കിയോട് കൊണ്ടുപോവാണ്. പക്ഷേ ലക്കിക്ക് ഭാഗ്യം ഉണ്ടായില്ല ഇത്തവണ പാമ്പിനെയും ചേരയൊന്നും കാണാൻ. അവിടെ ഞങ്ങൾ പോയ സമയത്ത് അങ്ങനത്തെ സംഭവങ്ങളൊന്നും കണ്ടില്ല. ഇത് നമ്മുടെ കാവിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ കാണുന്ന ചെറിയൊരു തോടാണ്. മഴ വരുമ്പോഴായിരിക്കും കൂടുതലും വെള്ളം നമുക്ക് കാണാൻ പറ്റുന്നത്. അക്കുവിൻ്റെ ന്യൂ ഇയർ വിഷാണ് ഇന്ന് അമ്മ സാധിച്ചു കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അക്കുവിൻ്റെ ന്യൂ ഇയർ വിഷ് അമ്മ സാധിച്ചു തരട്ടെ. അക്കു ഇത് ഫോറസ്റ്റ് എന്നാണ് പറയുന്നത്. നോക്കിലേക്ക് കണ്ടോ. ഇതെല്ലാം പണ്ട് ഇതെല്ലാം നല്ല വെള്ളമായിരുന്നില്ലേക്ക്. ഇതെല്ലാം ഇപ്പോൾ ചീത്തയായി. ഫിഷ് ഉണ്ടോ? നീ കണ്ടോ? എവിടെയാ? സ്നേക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ സ്നേക്കിനെയൊക്കെ കാണാൻ പറ്റും ലക്കിക്ക്. So be careful. ഇതെല്ലാം വൃത്തികേടായി പോയി. വെള്ളമല്ല ലക്കി. അമ്മയുടെ കുഞ്ഞിലെ അമ്മ ഇവിടെ വരുമായിരുന്നു കളിക്കാൻ. സൂക്ഷിച്ചു പോണേ. അവിടെ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നല്ലേ. ഇനിയൊരു സംഭവം കാണിച്ചാൽ നല്ല രസമുണ്ടല്ലേ ലക്കി. നോക്ക്, ആ വെള്ളം ഒഴുകുന്നതിൻ്റെ സൗണ്ട് കേൾക്കാൻ തന്നെ എന്ത് രസമല്ലേ ലക്കി. അപ്പോൾ അവിടെ വെള്ളം ഉണ്ടായിരിക്കും ഏട്ടാ, മറ്റേ മെയിൻ സ്ഥലത്ത്. ഇവിടെയൊക്കെ ചേരയും പാമ്പൊക്കെ ഉണ്ട് ലക്കി. അവനെ കാണിച്ചു കൊടുക്ക്. അവിടെ എന്തായാലും വെള്ളം കാണും. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. കേട്ടോ, സൂക്ഷിച്ചു പോണേ. അവിടെ എന്തെങ്കിലും കാണും കേട്ടോ, സൂക്ഷിച്ചു പോണേ. അവിടെയാണ് ലക്കി ഗോഡ് ഉള്ള. അമ്മ പറഞ്ഞ ഗോഡ് കണ്ടോ? ഗോഡിനെ കാണാൻ പറ്റുന്നില്ലല്ലോ. ഇത് ഈ കാണുന്ന തോടില്ലേ, അത് ഞങ്ങളുടെയൊക്കെ കുഞ്ഞിലെ കുറച്ചുകൂടെ വലുതായിരുന്നു. മഴയൊക്കെ പെയ്യുമ്പോൾ ഞങ്ങൾ വന്ന് കുളിക്കാറൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. കുഞ്ഞു കുട്ടികളായിരുന്നു അപ്പോൾ. പക്ഷേ ഇപ്പോൾ അധികം ആരും യൂസ് ചെയ്യാതെ അതിൻ്റെ സൈസും കുറഞ്ഞു, വെള്ളമൊന്നും ഇല്ല. പിന്നെ ഇതാണ് നമ്മുടെ കാവിൻ്റെ ചുറ്റുപാടുമുള്ള മരങ്ങളും ഒക്കെ.
നമുക്ക് ഒരു 11:30-12 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങോട്ടൊന്നും വരാൻ പറ്റില്ല, കാവിനകത്തോട്ട് പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാവിനകത്തോട്ടൊന്നും പോയില്ല. എൻ്റെ ചുറ്റുപാടൊക്കെ ലക്കിക്കൊന്ന് കാണിച്ചു കൊടുത്തതേ ഉള്ളൂ. നമുക്ക് വൈകിട്ട് വിളക്കത്തിക്കുന്ന സമയത്തൊക്കെ വരാവുന്നതാണ്. പക്ഷേ ഉച്ച സമയത്തൊന്നും ആരും അങ്ങോട്ട് പോകാറില്ല. ലക്കിയും അച്ചായും കൂടെ ഇരുന്ന് കാര്യമൊക്കെ പറയുകയാണ്. എനിക്ക് തോന്നുന്നു ലക്കിയുടെ അച്ചായും ഒരുപാട് തവണയൊന്നും ഇവിടെ വന്നിട്ടില്ല. എൻ്റെ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടിൻ്റെ തലേ ദിവസമൊക്കെ ഇവിടെ വെച്ചിട്ടായിരുന്നു ചെയ്തത്. കണ്ടോ, ലക്കിക്ക് ഇപ്പോൾ കളിക്കാൻ പാർക്കൊക്കെ ഇല്ലേ? അമ്മ എല്ലാം കുഞ്ഞിലെ ഇവിടെ വന്നാണ് കളിക്കുന്നത്. ഇപ്പം ഇവിടെ ആരും വരാറില്ല. മുത്തു, അച്ഛ ഇവിടെ വന്നിട്ടുണ്ടോ? ഈ ടൈമിലൊക്കെ ഇങ്ങോട്ട് വന്നാൽ ഭയങ്കര സൈലൻ്റാണ്. നമുക്ക് നാച്ചുറലിൻ്റെ സൗണ്ട് മാത്രം കേൾക്കാം. ചുറ്റും കാട്, ലക്കിയും അമ്മയും അച്ചായും മാത്രം. ലക്കി എവിടെ? ലക്കി എവിടെ? ലക്കി, ലക്കി, സേ ഹായ്. ഐ ആം ടേക്കിംഗ് വീഡിയോ. സേ ഹായ്. ഇഷ്ടപ്പെട്ടോ കാവ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കാവ്? ലക്കിക്ക് ഇഷ്ടപ്പെട്ടോ കാവ്? ഇഷ്ടപ്പെട്ടു. ലക്കി ഇങ്ങനത്തെ ആംബിയൻസ് ഒക്കെയാണ് ഇഷ്ടം. കാടാണ് ലക്കി. ഇവിടെ ജംഗിളിൽ ഇവിടെ ഫോറസ്റ്റിൽ എന്തുകൊണ്ട് ലക്കി ജക്കോൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞാണ് വന്നത്. പക്ഷെ ഇപ്പൊ ജക്കോളൊന്നും ഇല്ലെന്ന് ലക്കിക്ക് മനസ്സിലായി. ഡ്രാഗൺ ഫ്ലൈ പിടിക്കാൻ പോകുന്നോ? അച്ചായി ഡ്രാഗൺ ഫ്ലൈ പിടിക്കുന്നത്. ഇവിടെ സൂക്ഷിക്കണം, ഇവിടെയൊക്കെ ചേരയെല്ലാം ഉള്ളതാണ്. പോലെ ഒറ്റയ്ക്ക് പോലെ ലക്കി. വീടല്ലേ? ലക്കിയെ കൂടെ കൊണ്ടുപോകാൻ വീഴും. ലക്കിയുടെ അച്ചായി ലക്കിക്ക് ഡ്രാഗൺ ഫ്ലൈ പിടിച്ചു കൊടുക്കാൻ നോക്കാണ്. ടൈഗറിനെ കൊണ്ടുവന്ന് വീട്ടിൽ കേജ് ഉണ്ടാക്കി കേജിലിടാന്ന്. ഫോറസ്റ്റുകാർ വരും നിന്നെ പിടിച്ചോണ്ട് പോവാൻ. മുകളിൽ പോകാൻ പറ്റും കേട്ടോ. കാവിൽ ഈ സമയത്ത് കാവിൽ പൊക്കൂടാ. ഈ സമയത്ത് നമുക്ക് കാവിലൊന്നും കയറാൻ പറ്റില്ല. വൈകിട്ട് വന്നാൽ വിളക്ക് എത്തിക്കുന്നതൊക്കെ കാണാം അല്ലേ ലക്കി? ഒരു സ്ഥലമൊക്കെ കൊണ്ടുവരാം കേട്ടോ. ഉത്സവത്തിന് കൊണ്ടുവരാം. മാർച്ചിലല്ലേ ഉത്സവം? അപ്പോൾ കൊണ്ടുവരാം. ആ വെള്ളം നല്ല ഗ്ലേസിങ് ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ മാത്രം കുറച്ച് ക്ലിയർ വെള്ളമുണ്ട്, അടിയിൽ മൊത്തം ഇങ്ങനെ ഓരാണ്. ഞാൻ ഇവിടെ ഇരുന്നാണ് ഏട്ടാ മറ്റേ ഫോട്ടോഷൂട്ട് ഇതിൻ്റെ വെഡ്ഡിങ് വീഡിയോ, തലേ ദിവസം വെഡ്ഡിങ് വീഡിയോ ഇവിടെ വെച്ചാണ് എടുത്തത്. എൻ്റെ വെഡ്ഡിങ് വീഡിയോ. അപ്പം അക്കു ഇല്ലായിരുന്നു. എവിടെ കിടന്നു? ഇല്ല, അമ്മേടെ വെഡ്ഡിങ്ങിന് ലക്കു ഇല്ല. ലക്കു ഇല്ലായിരുന്നു. ലക്കു എർത്തിൽ വന്നില്ല. അക്കു വേറൊരു പ്ലാനറ്റിലായിരുന്നു. ഓക്കെ, ഏത് പ്ലാനറ്റിലായിരുന്നു? ലക്കു മെർക്കുറി പ്ലാനറ്റിലായിരുന്നു എൻ്റെ കല്യാണത്തിനെന്നാണ് ലക്കി പറയുന്നത്. അങ്ങനെ ഒരു റീൽസ് കൂടെ എടുക്കണ്ടേ? ഒരു റീൽസ് എടുക്കണ്ടേ? കൊള്ളാം. ഫിഷ് ഇല്ലടാ. ഫിഷ് അവിടെ മാനത്ത് കണ്ണി അല്ലേ? മാനത്ത് കണ്ണി ഉണ്ടായിരുന്നു, ഇവിടെ ഇല്ല. ബിലി അല്ലടാ, ബറി ബറി ബറി. അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പൊയ്ക്കൂടാ. പിടിയാ. ഇതാ കണ്ടല്ലേക്ക്. ഇവിടെ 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 ഏട്ടാ ഇവിടെ ഉണ്ടല്ലോ, ഇത്ര അല്ലായിരുന്നു, കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. നല്ല വെള്ളം. ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയൊക്കെ കുളിക്കാനൊക്കെ പറ്റി കൊച്ചുകുട്ടിയൊക്കെ. പക്ഷെ ഇപ്പം അതെല്ലാം പോയി. സ്മോൾ ഫിഷ് ഉണ്ടോ? അവനെ വെള്ളത്തിലിറക്കരുത്, ഇപ്പൊ കൊള്ളില്ലേ വെള്ളം. ഈ വെള്ളം ഇതിൻ്റെ അടിയിൽ കൂടെ ഒഴുകി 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 എവിടെ പോകും?
ദാറ്റ്സ് ഓൾ അബൌട്ട് അവർ ടുഡേയ്സ് വീഡിയോ. അപ്പോൾ ലക്കിയുടെ ഒരു ബുൾ സ്റ്റോറിയുടെ എൻഡിങ് ആണ് ഇവിടെ തീർന്നത്. ലക്കി വിചാരിച്ചത് ഇവിടെ ഒരു ബിഗ് ഫോറസ്റ്റ് ആണ്, ഇവിടെ ഒരുപാട് ആനിമൽസ് ഉണ്ടെന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് വന്ന് കണ്ടപ്പോൾ അവന് മനസ്സിലായത് അങ്ങനെ വലിയ ആനിമൽസ് ഒന്നുമുള്ള ഫോറസ്റ്റ് അല്ല, ജസ്റ്റ് ഒരു കാവാണ്, വെള്ളമുണ്ട്, ചെറിയ ഫിഷസ് ഉണ്ട്, അങ്ങനെയൊക്കെ മനസ്സിലായി. അപ്പോൾ നമ്മുടെ വെക്കേഷൻ ഇവിടെ തീരുകയാണ്. വി ആർ ഗോയിങ് ബാക്ക് ടു school from tomorrow onwards. Bye bye, take care, thanks for watching our video.